നമസ്കാരം, ഞാൻ സിനോബി. ഇടപ്പറമ്പി ഫാംസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊച്ചി എയർപോർട്ടിനടുത്ത് നായത്തോടുന്ന സ്ഥലത്ത് ക്ഷീര കർഷകനായ പൗലോസ് ചേട്ടന്റെ വീട്ടിലാണ്. കഴിഞ്ഞ 40 വർഷത്തിലധികമായി ചേട്ടനും കുടുംബവും പശുക്കളെ വളർത്തുന്നു. പശുവളർത്തലിലൂടെയാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും നമ്മൾ കാണാൻ പോകുന്നത് ക്ഷീര കർഷകനായ പൗലോസ് ചേട്ടന്റെ പശുവളർത്തലും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളുമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് പൗലോസ് ചേട്ടൻ. ചേട്ടാ, ഇടപ്പറമ്പി ഫാമിലിക്ക് സ്വാഗതം. ഓക്കേ, എത്ര നാളായിട്ടാണ് ഈ ഒരു പശു വളർത്തൽ മേഖലയിലേക്ക് വന്നത്? ഞാനൊരു 1985 മുതല് PDDP ഇവിടെ മുട്ടുമനച്ച സ്ഥാപിച്ച ആ സമയം മുതല് ഈ പ്രസ്ഥാനത്തിന്റെ കൂടെയുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് ഒന്നും രണ്ടും പശുക്കള് സ്ഥിരമായിട്ട് ഞങ്ങളുടെ തൊഴുത്തിലുണ്ട്. ഞങ്ങളൊരു കർഷകരാണ്. അപ്പൊ അപ്പന്മാര് മുതൽ ഞങ്ങൾ കർഷകരാണ്. ഞങ്ങൾക്ക് പാടത്ത് 3.5 ഏക്കർ നെൽകൃഷി പാടവും അതുപോലെ തന്നെ മറ്റ് പറമ്പുകളും അങ്ങനെയുള്ള ഞങ്ങൾ പൂർവ്വ കർഷകരാണ്. ആ കർഷക കുടുംബത്തിൽ ഞാൻ ജനിച്ച് വളർന്ന് അങ്ങനെ അതിനകത്ത് വന്നതാണ്. അങ്ങനെ വന്ന് എനിക്ക് ഞങ്ങൾ 4 പേരാണ് എൻ്റെ അപ്പന്. അത് 3 ആണുങ്ങളും 1 പെണ്ണും ആണ് ഞങ്ങളുടെ കുടുംബം. അതിനകത്ത് 2 അനിയന്മാരും വിദേശത്താണ്. അവരാ ഈ ഫീൽഡിലേക്ക് വന്നില്ല. അപ്പം ഞാൻ അപ്പൻ്റെ കൂടെ കാർഷിക മേഖലയിൽ ഇടപെടുകയും അത് പശുവായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുകയും അങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു കാലഘട്ടത്തിൽ ഏതാണ്ട് ഒരു 10-20 കൊല്ലത്തിന് മുന്നേ ഒരു 2020 തോന്നുന്നു ഞങ്ങൾ മിൽമ അതിലേക്ക് പോയി. പിന്നെ അങ്ങനെ മിൽമയുടെ ഇതിനകത്ത് പിന്നെ PDDP ആയിട്ട് വിട്ടു. ഞങ്ങൾ മിൽമയുടെ ഇതിനകത്ത് ഞങ്ങൾ പാലളക്കുന്നു. ഞാൻ മിൽമയുടെ പ്രാരൂർ ക്ഷീരോപണ സംഘത്തിൻ്റെ പ്രസിഡൻ്റാണ്. ഒരു 15 കൊല്ലം ഞാൻ അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഇപ്പോഴും ഞാൻ പ്രസിഡൻ്റാണ്. അപ്പോൾ ഈ ഒരു പശു വളർത്തൽ മേഖലയിലേക്ക് വരുമ്പോൾ ഒരു കാരണം ഉണ്ടാവുമല്ലോ. അതെന്താണ്? അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ഒരാളുടെ തൊഴിലിന് പോകണ്ട, ഞങ്ങളുടെ ഒരു ഉപജീവന മാർഗം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ മറ്റൊരു സെൻ്റ് ആൻഡ്രൂസ് ചർച്ചിൻ്റെ വിഹാരിയായിട്ട് മുട്ടുവനാച്ചൻ വരികയും വെൽഫെയർ സൊസൈറ്റിക്കാർ അത് ഏറ്റെടുത്ത് ഞങ്ങളുടെ അരമനയുടെ കീഴിൽ PDDP എന്ന സ്ഥാപനം വരികയും ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെ അന്നൊന്നും ഈ 2 ലിറ്റർ 1 ലിറ്റർ പാലുള്ള നാടൻ പശുക്കളെ ഓരോ വീടുകളിലുള്ളൂ. അത് അതൊക്കെ മാറ്റി അച്ഛൻ ചങ്ങനാശ്ശേരിയിൽ പോയി വലിയ മെറൈറ്റി സിസ്പ്രോൺ അങ്ങനത്തെ ജേഴ്സി വലിയ പശുക്കളെ കൊണ്ടുപോയി. അത് മേടിക്കാൻ വരെ പോകാൻ വരെ ഞാൻ ചങ്ങനാശ്ശേരിക്ക് എന്നെ അച്ഛൻ കൊണ്ടുപോയി. എനിക്ക് ആ മേലെയായിട്ട് കൂടുതൽ അടുപ്പവും അറിവും ഉണ്ടായതിൻ്റെ വില എന്നെയും കൂടി അച്ഛൻ കൂടി കൊണ്ടുവന്ന് അങ്ങനെ ഞങ്ങൾ ആ പ്രസ്ഥാനത്തിനകത്ത് കുറേ നാൾ നിന്നു. അത് കഴിഞ്ഞ് അതിൽ നിന്ന് ലാഭകരം മിൽമയാണ് സർക്കാരിൻ്റെ സ്ഥാപനം എന്നുള്ള നിലയിൽ ഞങ്ങൾ മിൽമയിലേക്ക് മാറുകയും ഇപ്പോൾ ഏതാണ്ട് ഒരു 10-30 കൊല്ലത്തോളം ഞങ്ങൾ മിൽമയുടെ ഇതായിട്ട് നടക്കുകയും അങ്ങനെ ഇപ്പം തുടർന്ന് മിൽമയിൽ തന്നെയാണ് ഞങ്ങൾ നടക്കുകയും ചെയ്യണം. സ്റ്റാർട്ട് ചെയ്തപ്പോൾ നാടൻ പശു ആയിരുന്നു. അന്നൊക്കെ ഞങ്ങൾക്ക് ഇവിടെ നാടൻ പശുക്കൾ ഉണ്ടായി. ഇവിടെ ഇവിടെ ഞങ്ങളുടെ വീടുകളിൽ ഉണ്ടായി നാടൻ പശുക്കള്. അന്ന് ജേഴ്സിയും സിസ്പ്രോൺ ആയിരുന്നു അന്നത്തെ മുന്തിയനം. അത് കഴിഞ്ഞ് ഇപ്പഴാണ് ഈ ഓസ്ട്രിയൻ പശുക്കള് ബ്ലാക്ക് ആൻഡ് വൈറ്റുകളൊക്കെ വന്നത്. അപ്പൊ അതിനകത്ത് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഒരു 10-12 ലിറ്റർ പാലൊക്കെ വരുന്ന പശുക്കൾക്ക് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ചെന പിടിക്കായ 1, 2 അതുങ്ങളുടെ പാലിന് വിലയിലായ അത് അങ്ങനത്തെ ദോഷങ്ങളൊക്കെ ഉണ്ട്. ഒരു 7-8 അങ്ങനെ ഒരു ആവറേജ് നിൽക്കുന്ന ജേഴ്സി പശുക്കളുടെയൊക്കെ പാലുകൾക്ക് പാലിന് കൊഴുപ്പുണ്ടാവും, പാലിന് വിലയുണ്ടാവും, വലിയ ദോഷമില്ലാത്ത രൂപത്തിന് പോകും. അപ്പം ഞാൻ എപ്പോഴും ഇത്തിരി വലിയ മുന്തിയനം പശുക്കളെ ഞാൻ നോക്കാറില്ല. ഒരു 10-10 താഴെയുള്ള പശുക്കളാണ് ഞാൻ കൂടുതലും സെലക്ട് ചെയ്യാറും നോക്കാറും. പക്ഷേ ചെന പിടിക്കായ ഒരു വലിയൊരു ബൗത്താണ് ഇന്ന് കൃഷി കർഷകന്. അതുപോലെ തന്നെ കാലിത്തീറ്റയുടെ വില എല്ലാ ദിവസവും അടിക്കടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. 5 രൂപ പാലിന് വില കൂട്ടിയാൽ അപ്പോൾ 50 രൂപ തീറ്റയ്ക്ക് വില കൂട്ടും. ഇപ്പോൾ കേരള ബീഡ്സ് ഇപ്പോൾ അടുത്തിടെയായിട്ട് 2-3 പ്രാവശ്യം വില കൂട്ടി. ഇപ്പോൾ KSD ഇന്നലെ മുതൽ 25 രൂപ വീണ്ടും കൂട്ടി. അപ്പോൾ അതുപോലെ കർഷകരെ 10 രൂപ സർക്കാർ ഞങ്ങൾക്ക് പാലിന് കർഷകന് തരുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് കാലിത്തീറ്റക്കാർ ഞങ്ങളെ പിഴിഞ്ഞു കൊണ്ടാണ്. അപ്പോൾ കർഷകന് ഈ മേഖലയിൽ ഇത് മാത്രമായിട്ട് കൊണ്ടു നടക്കുന്നവനെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അപ്പം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കുന്ന ഞങ്ങളിതിൻ്റെ ലാഭം നഷ്ടം നോക്കുന്നില്ല. പിന്നെ ഞാൻ കറക്കുന്നു, ഞാൻ പാല് കൊണ്ടുപോകുന്നു, അതൊക്കെ ചെയ്യുന്നതിൻ്റെ പേരിൽ അതങ്ങനെ കൊണ്ടുപോകും നടക്കുന്നു. സ്വന്തമായിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണവരൊക്കെ കുളിപ്പിക്കാനും പാലുണ്ടാകാനൊക്കെ ഇവിടെ തമിഴ്നാട് പണിക്കാരൻ ഞങ്ങൾക്ക് കൃഷി പണിക്കുള്ള ആളുണ്ട്. അവൻ്റെ പേർക്ക് അവൻ ഹെൽപ്പ് ചെയ്യും, അവൻ കൊണ്ടുപോകും. അപ്പോൾ ചേട്ടൻ പറഞ്ഞു 10 ലിറ്റർ താഴെയുള്ള പാൽ കിട്ടുന്ന പശുക്കളെ വളർത്താൻ പറ്റുള്ളൂ, അതാണ് നമുക്ക് നല്ലതെന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ പറയാൻ കാരണം? പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ പാലിൽ കൂടിയ പശുക്കൾക്ക് എപ്പം നോക്കിയാലും അസുഖങ്ങളൊന്നും. 2, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാലത്തെ ഞാനൊരു 6 മണിക്ക് പശുവിനെ കറന്നാൽ 7 മണിയാകുമ്പോഴേക്കും വെള്ളം കൊടുത്ത് പശുക്കളൊക്കെ ഞങ്ങളുടെ പറമ്പുകളിൽ കൊണ്ട് കെട്ടും, പുറത്തേക്ക് കൊണ്ടുപോകും. പശുക്കളെ ഒരെണ്ണത്തിനും തൊഴുത്തിട്ടേക്കില്ല. അത് നിർബന്ധമാണ്. ഞങ്ങൾ ഇത്രയും കൊല്ലങ്ങളും അങ്ങനെ തന്നെയാണ്.
ഇപ്പം എത്ര വേനലായാലും എത്ര വർഷമായിരുന്നാലും പശുക്കൾ കാലത്ത് തന്നെ തീർന്ന് പാടത്തേക്ക് പോകും, പറമ്പിലേക്ക് പോകും. അത് കഴിഞ്ഞ് ഞാൻ കറക്കാനായിട്ട് ഒരു 10-11 മണിയാകുമ്പോൾ ഞാൻ അയച്ചിട്ട് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ ഈ പാലിൽ കൂടിയ പശുക്കൾക്കായ അണപ്പും പ്രശ്നങ്ങളും അസുഖങ്ങളൊക്കെ കൂടുതൽ മാത്രമേ കൂടുതൽ വെയിൽ കൊണ്ട പശുക്കൾക്ക് മടിവീക്കം വരാനുള്ള പ്രശ്നങ്ങൾ, അങ്ങനത്തെ പല പല ദോഷവശങ്ങളുണ്ട്. ഈ ചെറിയ പശുക്കളായാൽ അത്രയും ദോഷങ്ങളും കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ആവറേജ് ഉള്ള പശുക്കളെ തിരഞ്ഞെടുക്കാറുള്ളൂ, ഒരു 10-ൽ താഴെ, 10-ൽ ആ ഒരു 7-ന് മുകളിലും. അങ്ങനത്തെ പശുക്കളെ നമുക്ക് തിരഞ്ഞെടുത്താൽ നമുക്ക് അത്രയും പ്രശ്നങ്ങൾ കൂടുതൽ വരാറില്ല. മാത്രമല്ല വെയിൽ കൊണ്ടാലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു പരിധിവരെയൊക്കെ അവർ പിടിച്ചു നിൽക്കും. ഈ പാലിൽ കൂടിയ പശുക്കൾ വരുമ്പോൾ അതിനൊക്കെ അണപ്പും പ്രശ്നങ്ങളും അസുഖങ്ങളും, ഒരു അമൃത് ഉപയോഗം വന്നാൽ ചുരുങ്ങിയതൊരു കർഷകൻ 2000 രൂപയും പോകും. ആ അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഒരാഴ്ചത്തെ പാലും പോകും. അപ്പോൾ അതങ്ങനത്തെ ദോഷവശങ്ങളൊക്കെ ഉണ്ട്. ഇത് പരമാവധി ഇത്തിരി കുറഞ്ഞതായാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ സൈസിലേക്ക് മാറാനുള്ള കാരണം. ഇപ്പം എൻ്റെ തൊഴുത്തിൽ നിൽക്കുന്ന പശുക്കളൊക്കെ 8-10 അങ്ങനെ ആ റേഞ്ചിൽ കിഴപ്പോട്ടേക്കുള്ള പശുക്കളേ ഉള്ളൂ. ആ ഞാൻ അങ്ങനത്തെ വെറൈറ്റി നോക്കി മോശം കറക്കാനും ചവിട്ടോ കുത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഏറ്റവും നിർത്തില്ല. അതുമാതിരി തന്നെ കറക്കാൻ ബുദ്ധിമുട്ടുള്ള പശുക്കളാൻ നിർത്തില്ല. അതൊക്കെ തിരിഞ്ഞ് സെലക്ഷൻ ചെയ്ത് ഞാൻ പശുക്കളെ മേടിക്കുകയും കൊടുക്കുകയും ചെയ്തു. ഇന്നേരം തമ്മിലാൻ്റെ സഹായം കൊണ്ട് എനിക്ക് അതിനൊരു ദോഷവശം വന്നിട്ടുമില്ല. അപ്പോൾ ചേട്ടാ, ഈ തിരഞ്ഞെടുക്കുന്ന കാര്യം പറഞ്ഞാൽ അതെങ്ങനെ തിരഞ്ഞെടുക്കുന്ന? അത് ഞങ്ങൾ എന്നെ 90% ഒരു പശുവിനെ കണ്ടാൽ എനിക്കറിയാൻ പറ്റും. അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കണം? അത് നമ്മൾ പശുവിനെ കറന്നു നോക്കിയാൽ നമുക്ക് അതിൻ്റെ ഭാരം അറിയാൻ പറ്റും. അതിൻ്റെ മടിയും മറ്റുള്ള കാര്യങ്ങൾ നോക്കിയാലും അറിയാൻ പറ്റും. അപ്പോൾ നമ്മളതിനെ മേടിക്കാൻ പോവാണെങ്കിൽ കറവ കണ്ട് മേടിക്കാൻ നമുക്ക് ഇത്ര ഇട്ട് പാടുള്ള പശുവിനെ കറന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം അറിയാൻ പറ്റുമല്ലോ. പിന്നെ ഏകദേശം ഒക്കെ ഒരു പശുവിനെ കാണുമ്പോൾ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഇത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസ് ഞങ്ങൾ ഉള്ളതാണല്ലോ. അപ്പോൾ അത് ഞങ്ങൾക്ക് അതൊരു ബുദ്ധിയല്ല. ഒരു പശുവിനെ കണ്ട പശുവിനെ ഏകദേശം ഇത്ര ലിറ്റർ പാലിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ വേലിവേഷം വന്നാൽ 1 ലിറ്റർ പാലിൻ്റെ അങ്ങോട്ടൊന്ന് വ്യത്യാസം വരുള്ളൂ. അതുകൊണ്ട് വ്യത്യാസം വരാറില്ല, വന്നിട്ടുമില്ല. അങ്ങനെ നമ്മൾ ഈ പ്രസ്ഥാനത്തിനകത്ത് ഞാൻ പരാജയപ്പെട്ടിട്ടില്ല. നമ്മുടെ എൻ്റെ വീട് കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും. എനിക്ക് 2 മക്കളാണ്, 2 ഒരാൾ നേഴ്സ്, ഒരാൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞാൽ അവളുടെ കല്യാണം കഴിഞ്ഞാൽ അവരും അവര് കുടുംബമായിട്ട് അയർലൻഡിൽ താമസിക്കുന്നു. മകൾ ഇവിടെ മറ്റൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവൾ നേഴ്സായിട്ട് അവൾ ജോലിക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കുടുംബങ്ങൾ ഞങ്ങൾക്ക് സുഖമായിട്ട് ഒരാളുടെയും ഒരു ആശ്രയം കൂടാതെ ഞങ്ങൾക്ക് ഇന്നുവരെ ജീവിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു മക്കളെയൊക്കെ പഠിപ്പിച്ച് നല്ല രീതിയിൽ എത്തിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാർഷിക മേഖലയിൽ പശു എത്രത്തോളം ചേട്ടനെ സഹായമായിട്ടുണ്ട്? എന്നെ സംബന്ധിച്ചോളം ഏതാണ്ട് എനിക്ക് ഇപ്പോഴത്തെ നിലയിൽ ഒരു 30-35 ലിറ്റർ പാല് ചുരുങ്ങിയ ഒരു ദിവസം എനിക്ക് കിട്ടുന്നുണ്ട്. അതിനകത്ത് ഒരു 20 ലിറ്റർ പാല്, ഒരു 15 ലിറ്റർ പാല് മിസ്സായിട്ട് ഞങ്ങൾ ഇവിടെ ലോക്കൽ കൊടുക്കുന്നുണ്ട്. ആ പാലിന് എനിക്ക് ഒരു 55 രൂപ വെച്ച് എനിക്ക് ഇവിടെ വില കിട്ടും. 55 രൂപ കിട്ടും. ഡെയറി കൊണ്ടുപോയ ഒരു 40-42 ആ റേഞ്ചിൽ നമുക്ക് പാലിന് വിലയിട്ടുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ കിട്ടുകയും മാത്രമല്ല നമുക്കത് മിക്കവാറും ദൈനംദിനം ചിലവർ പൈസ തരും, അല്ലാത്തൊരു 30 നമുക്ക് പൈസ തരും. അപ്പം നമ്മുടെ കുടുംബകാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. ഒരാളെ ആശ്രയിക്കാൻ പോകേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുന്നില്ല. അത്യാവശ്യം ഞങ്ങൾക്ക് ചില്ലറ കാര്യങ്ങൾ കൂട്ടാത്തിന് മേടിക്കാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾക്കുള്ള കാശ് ഞങ്ങൾക്ക് ആ പാലിൻ്റെ കാശ് ഞങ്ങൾക്ക് കിട്ടും. പിന്നെ ഞങ്ങൾക്ക് 30 എങ്ങനെയായാലും ഒരു 10-15 രൂപ ഞങ്ങൾക്ക് ഒരു മാസത്തിൽ ഞങ്ങൾക്ക് പാലിൻ്റെ കാശ് ഇങ്ങനെ ലോക്കൽ കൊണ്ടുപോകുന്ന ആളുകൾ കിട്ടും. തീറ്റ മേടിക്കാനായിട്ട് തന്നെ തിങ്കളാഴ്ച തീറ്റയുടെ 2 ചാക്ക് തീറ്റയുടെ കാശ് അത് കഴിഞ്ഞാൽ എന്തിനും കാശ് ഞങ്ങൾക്ക് ഡയറിയിൽ നിന്ന് കിട്ടും. ഡയറിയിൽ അളക്കുമ്പോൾ അത് കുറച്ചളക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കൊരു പൈസയുടെ ഒരു ബുദ്ധിമുട്ട് തന്നെ സഹായമുണ്ട്. ആ പേരിൽ ഞങ്ങൾക്ക് വരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് മറ്റു പൾക്കായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ 3-4 ഏക്കർ സ്ഥലം നെൽകൃഷി ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്ക് അതിനേലും ഒരു 1-1.5 ലക്ഷം രൂപയുടെ നെല്ലിയാണ് ഓരോ പൂപ്പിലും വിൽക്കും. ആ അപ്പോൾ എനിക്ക് ആ കാശിന് ഞങ്ങളുടെ മൊത്തമുള്ള കാര്യം മറ്റുള്ള എന്തെങ്കിലും കാര്യമില്ലെങ്കിൽ ഞങ്ങൾക്ക് അത് നടത്താൻ പറ്റും. വൈക്കോലി ഞങ്ങൾക്ക് ഒരാളെ കാശ് കൊടുത്ത് മേടിക്കേണ്ട. ഞാൻ എങ്ങനെയാലും ഞാനൊരു 10-20 വൈക്കോലി ഓരോ പൂപ്പിലും ഓരോ വർഷവും വിൽക്കും. ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിൽക്കാനുണ്ട്, അതും ഞങ്ങൾ വിൽക്കും. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് പുല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ ആ അയൽക്കാരും സുഹൃത്തുക്കളുടെയൊക്കെ ഉണ്ട് പറമ്പുകളൊക്കെ ഉണ്ട്. ആ പറമ്പുകളിൽ ഞങ്ങൾ കൊണ്ടേ കെട്ടും. ഞങ്ങൾ ഇഷ്ടംപോലെ പുല്ല് പശുക്കൾക്ക് തന്നെ ഞങ്ങളുടെ പശുക്കൾക്ക് 12 മാസവും പുല്ല് കിട്ടും. യാതൊരു ബുദ്ധിമുട്ടും പുല്ല് ഞങ്ങൾക്കില്ല. പുല്ല് വളർത്തേണ്ട ആവശ്യമില്ല, വെട്ടിക്കൊണ്ടിരേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് പറമ്പുകളുണ്ട്, അനിയന്മാർക്കും മറ്റുള്ളവർക്കും ഞങ്ങളുടെ അയൽക്കാർക്ക് പറമ്പുണ്ട്. ആ പറമ്പുകളിൽ കൊണ്ടേ കെട്ടും കിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ പുല്ല് പശുക്കൾ തിന്ന് ഒരു 10-11 മണിയാകുമ്പോൾ വന്ന് ഇതേവരെ വെള്ളവും കൊടുത്ത് തൊഴുത്തി കയറ്റി കെട്ടും, ഞങ്ങൾ കറക്കും. അതാണ് ഞങ്ങളുടെ പരിപാടി. അതിന് ഉച്ചകഴിഞ്ഞ് ബുദ്ധിമുട്ട്, കുറച്ച് പാലൊക്കെ ഉള്ളത് ഉച്ചകഴിഞ്ഞ് ഞാൻ കറക്കൂല. നമ്മുടെ അത്യാവശ്യം പല ഒക്കെ കൊടുക്കാനുള്ള ഒരു 5-8 ലിറ്റർ പാൽ എനിക്ക് വേണം ഉച്ചകഴിഞ്ഞ്. ആ പാല് ഉള്ള പശുക്കളെ കറക്കും, ബാക്കി കറക്കാൻ വലിയ കുഴപ്പമില്ലാത്ത പശുക്കളെ നാളെ കാലത്തേ കറക്കുള്ളൂ. ഇല്ല, അതിപ്പോ കൊറേ കറവ കഴിഞ്ഞാണ് പശുക്കളാണല്ലോ. അല്ലാണ്ട് ഇളങ്ങറവ് പശുക്കളെ നിർത്താൻ പറ്റില്ല. ഈ ഇടക്കറവ് പശുക്കൾ ഇത് ചെനയുള്ളത് അങ്ങനെയാണ്. ഇപ്പൊ ആ പശു 4 മാസം ചെന കഴിഞ്ഞ പശുവാ. അതിനിപ്പോ ഉച്ചകഴിഞ്ഞൊന്നും കറന്നില്ലെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ ഏകദേശം പാൽ നാളെ കാലത്ത് കിട്ടും. കൂടുതലും ചിലപ്പോൾ 1-1.5 ലിറ്റർ കുറവ് വരും. അതിനിപ്പം ഇനി പോയിച്ച് കഴിഞ്ഞാൽ ഡയറിയിൽ പോക്കേണ്ട ഒഴിവാക്കാമല്ലോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടത്താം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നടത്തും. ഇപ്പം 4 പശു ഉണ്ടെങ്കിൽ ഞാൻ 2 പശുവിനെ പോയിച്ച് കഴിഞ്ഞാൽ കറക്കുള്ളൂ. അപ്പോൾ എൻ്റെ ആവശ്യത്തിന് ഇവിടെ കൊടുക്കാനുള്ള പാലേ ഞങ്ങൾക്കുള്ള പാലുമായി. അപ്പോൾ ചേട്ടൻ്റെ ഇത്രയും നാളത്തെ ഒരു അനുഭവത്തിൽ എത്ര പശു ഉണ്ടെങ്കിൽ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
എൻ്റെ അനുഭവത്തിൽ കൂടി വന്നൊരു നാല് പശുമതി ഒരു കുടുംബം ജീവിച്ചു വന്നിട്ടുണ്ട്. നാല് പശുമതി അതിൽ കൂടുതലായപ്പോൾ ഞാൻ ചാപ്രയുടെ ഭാഗത്തിലേക്ക് അത് ഇത്തിരി കൂടി കൂടിയ നിലയിലേക്ക് മാറും. അപ്പോൾ നാല് രണ്ട് പശുവിനെ ഫസ്റ്റ് മേടിച്ച് വളർത്തി അതിൻ്റെ ഒന്ന് അത് ഏകദേശം ഒരു കാര്യാദികളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം രണ്ടാം പശുവിനെ മേടിക്കാൻ. ഒരു നാല് പശു ഉണ്ടെങ്കിൽ സാമാന്യ ഒരു ചെറിയ കുടുംബത്തിന് ഒരല്ലല്ലൂരാണ്ട് ജീവിക്കാൻ പറ്റും. ജീവിക്കാൻ പറ്റും പറ്റും. അപ്പോൾ എന്നെ സംബന്ധിച്ചപ്പോൾ നാല് പശു ഓൾറെഡി ഇപ്പോൾ കറങ്ങണ പശുക്കളുണ്ട്. ഒരു കിടാവ് കുത്തിവെക്കാറുണ്ട്, ഒരു ചെറിയ കിടാവ് വേറെയുണ്ട്. അപ്പോൾ അങ്ങനെ ആ നിലയിലുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ റൊട്ടേഷനായിട്ട് അങ്ങനെ വരും. അപ്പോൾ ഏതായാലും രണ്ട് പശു പ്രസവിക്കുമ്പോൾ രണ്ട് പശു ചെന്നൈയിലുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ലാണ്ട് റെഗുലറായിട്ട് സ്ഥിരം ഈ പാല് കൊണ്ടുപോകുന്ന ആളുകൾക്ക് പാലില്ലാന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് നമുക്ക് അവർ വേറെ സ്ഥലത്തേക്ക് പോയാൽ അപ്പം നമ്മുടെ അടുത്തേക്ക് വരാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഞാൻ എപ്പോൾ നോക്കിയാലും രണ്ട് പശു എൻ്റെ തൊഴുത്തിൽ എപ്പോഴും കറങ്ങുന്ന പശുണ്ട്. ഇപ്പോൾ നാല് പശു ഉണ്ട്. ഇപ്പോൾ നാല് പശു എൻ്റെ രണ്ടെണ്ണം കറവ് ഇട്ടാലും രണ്ട് പശു ഓൾറെഡി കറവയിലുണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് നാല് പശു ഉണ്ടായാൽ സ്വന്തമായിട്ടൊരു കുടുംബം ആവറേജ് ജീവിച്ചു പോകാൻ പറ്റും. ഓക്കെ, നമുക്ക് പാല് വേണം. പാല് വേണം. രണ്ട് പശു കറക്കണമാണെങ്കിൽ രണ്ട് പശു ചെന്നൈയിലോ അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നിന്നോളും. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് പാലിന് ആറ്റൊഴിയില്ല. മാത്രമല്ല ഈ ലോക്കലിൽ കൊടുക്കുന്നത് ഡയറിയിൽ ഇപ്പോൾ നമ്മൾ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഈ ലോക്കൽ മേടിക്കാൻ വന്നവർക്ക് ഒരു സില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിൽ വിഷമമുണ്ടോ? കൊല്ലം എൻ്റെ ഇവിടെ നിന്ന് കൊല്ലങ്ങളായിട്ട് പാലുണ്ടോ ആളുകളാണ്. അപ്പോൾ അവരൊക്കെ സ്ഥിരം അവർ ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഇല്ല എന്ന് പറഞ്ഞാൽ അവർ പറയും നിനക്ക് കാശില്ലാണ്ടിനെ അപ്പോൾ ഞാൻ കാശ് തരാം. പശു തന്നെ മേടിക്കുന്നു പറഞ്ഞാൽ അപ്പോൾ അവർക്ക് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഒരു ആളുകൾ പറയുന്ന ആളുകളാണ്. അപ്പോൾ മാത്രമല്ല പഴയ കാലത്തെ മലയില പാലുണ്ടായി ഒരാളും പൈസ തരാൻ ഒരു ബുദ്ധിമുട്ടും ഉള്ള കാലമല്ല. അപ്പോൾ അഡ്വാൻസ് വേണി അഡ്വാൻസ് ആൾക്കാർ തന്നു. പക്ഷെ ഒരു മാസം കാശ് അഡ്വാൻസ് വരെ തന്നു പാലുണ്ടാകാൻ ആൾക്കാർ റെഡിയാണ്. ആൾക്കാർക്ക് പാക്കറ്റ് പാലിനോട് അത്ര നല്ല പാല് വേണം. അപ്പോൾ ആളുകൾക്ക് മായയില്ലാത്ത പാല് ഉണ്ടെങ്കിൽ കറവാക്കുന്ന വീടുകളിൽ നിന്ന് പാല് വേണം. അപ്പോൾ അവർ അതിന് തയ്യാറാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകൾ ഞങ്ങളുടെ അയലക്കത്ത് പല ആളുകൾ പശുവില്ലാത്ത വീട്ടുകാരൊക്കെ വന്ന് ഇപ്പോൾ നിങ്ങളാ പോകുന്ന പരാരു ജനസിൽ നിന്ന് ഒരാളുകൾ ഇവിടെ വന്ന് പാല് മേടിച്ചിട്ടുണ്ട്. ആ ചില ആളുകൾ ഈന്ന് ലിറ്റർ പാല് മേടിച്ചുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് എടുത്തിട്ട് പിറ്റേൻ്റെ വ്യത്യാസം വന്ന് രണ്ട് ലിറ്റർ പിന്നെയും മേടിച്ചുകൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ ഒരേ ആൾക്കാർ നമ്മുടെ വീട്ടിൽ നിന്ന് പാൽ കൊണ്ടുവന്ന ആൾക്കാർ അത് കൊണ്ടുപോയണവർ ആരും ഒരാൾ ഇന്നൊരു പാലിന് കുറ്റം പറയുകയോ അല്ലെങ്കിൽ അവർ വരാതിരിക്കുകയോ യാതും ചെയ്തിട്ടില്ല. അത്ര പെർഫെക്റ്റായിട്ട് നമ്മൾ ചെയ്യും. മാക്സിമം നമ്മൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് എൻ്റെ ഒരു പറയാൻ പാടില്ലാത്തൊരു പോളിസിയാണെങ്കിൽ ഞാൻ ഇടക്കറോ പശുക്കളുടെ പാല് കൂടുതലും ലോക്കൽ കൊടുക്കും. അപ്പോൾ ആളുകൾക്ക് ഇതിൽ കുഴപ്പമുണ്ടാവും. അപ്പോൾ കൊഴുപ്പ് കുറഞ്ഞ പാലിച്ചിട്ട് വില കുറഞ്ഞാൽ നമ്മൾ ഡയറി കൊടുക്കും. ഡയറി കൊടുക്കും. ഇതിൽ പൈസ കുറഞ്ഞാലും പശു ഇല്ല എന്നുള്ളത് അവിടെ പളക്കായിട്ട് എല്ലാവർക്കും പശു കൊണ്ടുവന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെതായ ആ നീക്കം. അപ്പോൾ ചേട്ടൻ്റെ പശുക്കൾക്ക് എന്തൊക്കെ തീറ്റയാണ് ഇവിടെ കൊടുക്കുന്നത്? ഞാൻ കൊടുക്കുന്ന തീറ്റ ഞാൻ 365 ദിവസം കഞ്ഞി വയ്ക്കും. കഞ്ഞി വയ്ക്കും. അരി അരി വെച്ച് കഞ്ഞി ഒരു കിലോ അരിയുടെ കഞ്ഞി ഒരു പശുവിന് എന്നുള്ള തോതിലതും ഒരു രണ്ട് നേരം കൂടി കൂടി ഒരു 4 കിലോ കേരള ഫീഡ്സ് ഒരു 4 കിലോ ചോളത്തോട് അത് വെച്ച് ഞങ്ങൾ ഒരു പശുവിന് കൊടുക്കുന്നുണ്ട്. വലിയ തീറ്റയൊന്നും ഞാൻ കൊടുക്കാറില്ല. ഒരു ആവറേജ് തീറ്റ കൊടുക്കാറുള്ളൂ. അത് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുമ്പോഴൊക്കെ എല്ലാ ഓഫീസർമാരും ഡോക്ടർമാരും പറയും തീറ്റ കുഴച്ച് വെച്ച് കൊടുക്കണം, നനച്ച് കൊടുക്കണം എന്നൊക്കെ പറയും. പക്ഷേ ഞാനത് അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഇത്തിരി വെള്ളമൊഴിച്ച് വെള്ളത്തിൽ അങ്ങനെ ഡെയിലി ഊട്ട് ചെയ്ത് ഞാൻ കൊടുക്കാറുള്ളൂ. അതങ്ങനെ ഞങ്ങളുടെ പശുക്കൾക്ക് അത് ശീലമാണ്, കുഴപ്പമില്ല, അങ്ങനെ പ്രശ്നമില്ല. പിന്നെ ചില പശുക്കൾ ഇങ്ങനെ ഡെയിലി ഊട്ട് മറക്കും. ആ മറിക്കുന്ന കാര്യത്തിനാണ് ഞാൻ ഇതിൽ സൈസ് ചട്ടി മേടിച്ച് വെച്ചാണ്. അതൊരു കാരണവശാലും പശുക്കൾക്ക് മറിക്കാൻ പറ്റൂല. അത് അവനവിടെ നിന്നോളും. കുടിക്കണേ കുടിക്കാം, കുടിക്കണ്ടെങ്കിൽ കുടിക്കേണ്ട അവിടെ നിന്നോളും. അപ്പോൾ അതിന് തീറ്റയുടെ ഇത്. പക്ഷേ തീറ്റയാണ് ഞങ്ങളെ പൊള്ളിക്കുന്നത്. തീറ്റ നമ്മൾ ഓവറായിട്ട് എടുത്ത് കൊടുത്താൽ പാലിച്ചുകൊണ്ടൊക്കെ വ്യത്യാസം വരും. പക്ഷേ അതങ്ങനെ കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. തീറ്റ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കി തന്നെ കൊടുത്തില്ലെങ്കിൽ നമ്മൾ ലാഭം മുഴുവൻ തിരിയാണ്ട് വരും. അത് നമ്മൾ തീറ്റയുടെ ദിവസത്തിനകത്ത് എപ്പോഴും നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ കഴിയാൻ ചെയ്യണം. തീറ്റ വളരെ കുറച്ച് കൊടുത്ത് അങ്ങനെ. പിന്നെ എൻ്റെ പശുക്കൾക്ക് തീറ്റ ഇത്തിരി കുറഞ്ഞാലും ആവശ്യം പോലെ പുല്ലിങ്ങനെ നടന്ന് തിന്നാണ്. ഞാൻ പറമ്പേളിലേക്ക് അയച്ചിട്ട് ആ കയറ്റി പൂട്ടിന് പോരാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി കൊണ്ട് അപ്പോൾ അത് വേലി വരുമ്പോൾ തണലെവിടെയും പോയി നിന്നോളും. അങ്ങനെ ആ വയറ് വെച്ച് പുല്ല് നിന്നോളും. അപ്പോൾ അതുകൊണ്ട് തീറ്റയുടെ കാര്യത്തിലൊക്കെ എനിക്ക് വളരെ അത് ഞാൻ ക്രമീകരിച്ച് തന്നെ തീറ്റ കൊടുക്കണം. Thank you.
അപ്പോൾ പൗലോസ് ചേട്ടന് വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിനും അതുപോലെ ഇവിടുത്തെ പശു വളർത്തം ഞങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നതിനും പറഞ്ഞതിന് നന്ദി പറയുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു ചാനലിൽ രണ്ടു പേർക്ക് സംസാരിക്കാൻ അവസരം തന്ന നിങ്ങൾക്കും അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പൗലോസ് ചേട്ടൻ്റെ പശു വളർത്തലും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളുമാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.